Hi guys, welcome to my channel. I am Joby Valingal. പോപ്കോൺ ഇഷ്ടമില്ലാത്തവരാണല്ലോ ആയിരുന്നല്ലോ. എന്നാൽ പിന്നെ നമുക്ക് പോപ്കോൺ ഉണ്ടാക്കിക്കളയാം. അതും ഒരു ചെറിയ പോപ്കോണിന്റെ മെഷീൻ നമുക്ക് ഉണ്ടാക്കാം ഈസി ആയിട്ട്. സാധാരണ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുന്ന ക്യാൻ ഉപയോഗിച്ച് ക്യാൻ ഉപയോഗിച്ച് ഈസി ആയിട്ട് നമുക്ക് പോപ്കോൺ മെഷീൻ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ ബോട്ടിലെടുക്കുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് സോഫ്റ്റ് ഡ്രിങ്കിന്റെ ഇതുപോലെ ക്യാൻ ഉണ്ടെങ്കിൽ പോപ്കോൺ മെഷീൻ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പാടുമില്ല. ആകെ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി അല്ലെങ്കിൽ അതുപോലെയും കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. ജോബി വയലിങ്കൽ.